അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീൻ അമ്മാ ബഅദ്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ألا إن أولياء الله لا خوف عليهم ولا هم يحزنون صدق الله مولانا العلي العظيم. അല്ലാഹു അവൻ ഇഷ്ടപ്പെടുന്ന ഇബാദത്തായി നമ്മുടെ സംഗമം നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട മദനിത്തങ്ങൾ അവരുടെ മദദ് നമ്മുടെ ഓരോ പ്രവർത്തനത്തിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹ പര വിജയികളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മത്തിക യാ റഹ്മർ റഹീം. ബഹുമാനരായ ഈ കോളേജിന്റെ പ്രിൻസിപ്പൽ ഉസ്മാൻ ഫൈലി അവർക്ക് ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന പ്രഭാഷണ വേദികളിലെ ഇതിഹാസം യുവ പണ്ഡിതൻ ബഹുമാന്യരായ അബൂ ത്വാഹിർ ഫൈലി ഈ മഹത്തായ വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ ഉത്തരവാദിപ്പെട്ട മഹാന്മാരായ വ്യക്തിത്വങ്ങൾ ഉമറാക്കൾ ഉലമാക്കൾ സാദാത്തുക്കൾ സഹോദരന്മാർ സഹോദരിമാർ ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് മുമ്പ് ചെറിയൊരു രീതിയിൽ ബറക്കത്തെടുക്കുക എന്ന നിലക്ക് ഏതാനും ചില വാക്കുകൾ മാത്രം സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കും. മഹാനായ മദനിത്തങ്ങളെ കുറിച്ച് കൊച്ചുനാളിൽ തന്നെ കേൾക്കുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ നാടുകളിലൊക്കെ ആടിന്റെ കഴുത്തിൽ ഒരു സഞ്ചി തൂക്കി ആട് വരുമ്പോ ആളുകൾ പറയാറുണ്ട് അത് ഉള്ളാളത്തേക്ക് നേർച്ചക്കുള്ള ആടാണ്, അതിൽ കാശ് നിക്ഷേപിക്കണം, അത് എടുക്കരുത് എന്ന് കൊച്ചുനാളിൽ വളരെ മുമ്പേ ഞങ്ങൾ കേൾക്കുന്ന ഒരു കഥയുണ്ട്. പല പ്രാവശ്യവും ഇവിടെ സിയാറത്തിന് വന്നിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള മുബാറക്കായ ഒരു സദസ്സിൽ സംഗമിക്കുന്നത് ആദ്യമാണ്. ഇതിന് അവസരമൊരുക്കിയ സംഘാടകരെ അഭിനന്ദിക്കുന്നു, തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇവിടെ ബഹുമാന്യരായ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ വളരെ പ്രധാനമായൊരു പോയിന്റിലൂടെയാണ് അദ്ദേഹം സംസാരം അവസാനിപ്പിച്ചിട്ടുള്ളത്. മഹത്തുക്കളെ ആദരിക്കുന്നവർക്ക് ഉയരാൻ സാധിക്കുമെന്നും എന്നവരെ ധിക്കരിക്കുന്നുവോ അത് തകർച്ചയുടെ തുടക്കമാണെന്നും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം എന്നത് നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നിലനിർത്തുന്നതിന് അള്ളാഹു പരിശുദ്ധാത്മാക്കളെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പരിശുദ്ധാത്മാക്കളിലൂടെ മാത്രമാണ് പരിശുദ്ധ ദീനിന്റെ നിലനിൽപ്പ് അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ളതെന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദീനിനെ അറിഞ്ഞ് ജീവിതത്തിൽ പകർത്തി വിശുദ്ധി നേടി അവരെ കണ്ടും കേട്ടും അവർ പറഞ്ഞതനുസരിച്ചും ജീവിക്കുന്ന തലമുറയെന്ന് ഇവിടെ ഉണ്ടോ? അന്ന് ദീനിന് ഇസ്സത്തുണ്ട്, പ്രതാപമുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ മുസ്ലിങ്ങൾക്ക് വളരെ വേദനാജനകമായ പരീക്ഷണങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ മഹത്തുക്കളിൽ വളരെ പ്രധാനിയായ ബഹുമാനപ്പെട്ട ഉളാൾ മദനിത്തങ്ങളുടെ ചാരത്താണ് നാം നിൽക്കുന്നത്. ഇവിടെ നാം ഓർക്കണം എന്തുകൊണ്ടാണ് വളരെയേറെ അകലങ്ങളിൽ നിന്ന് സിയാറത്തിന് വേണ്ടി ഇത്തരം സ്ഥലങ്ങളിലേക്ക് തന്നെ നാം വരുന്നത്. ചില ആളുകൾക്ക് അതാണല്ലോ മനസ്സിലാകാത്തതാണ്. മൂന്ന് പള്ളികളിലേക്ക് മാത്രമേ യാത്ര പോകാൻ പാടുള്ളൂ എന്ന ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ചിലർ പറയുന്നത് ഒരു സിയാറത്തിനും പോകരുതെന്ന. ആ ഹദീസിന്റെ വിവക്ഷ എങ്ങനെയാണ് സിയാറത്തിന് പോകരുതെന്ന് പറയാൻ സാധിക്കുക? ലാ തുഷദ്ദുർ റിഹാൽ ഇല്ലാ ഇലാ സലാസതി മസാജിദ എന്ന് പറഞ്ഞാൽ
ഈ മൂന്ന് പള്ളിയിലേക്കല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല എന്നതാണ് ലാഹിറു മഅന മനസ്സിലാക്കുക. പ്രത്യക്ഷമായിട്ടുള്ളതിന്റെ അർത്ഥം ഇവിടെ സൂചിപ്പിച്ചുവല്ലോ ബഹുമാനപ്പെട്ട ഖാസിം ഉസ്താദ്. പരിശുദ്ധമായ ദീനിന്റെ പ്രമാണങ്ങളെ വിശദീകരിക്കേണ്ടത് അത് നേരിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വ്യാഖ്യാനം അതിന് നൽകിയിട്ടില്ല എങ്കിൽ മൂന്ന് പള്ളികളിലേക്കല്ലാതെ വീടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, ഇതിനെന്നല്ല അങ്ങാടിയിലേക്ക് പോകാൻ പറ്റില്ല, കാരണം വിശാലർത്ഥമാണ് അതിനുള്ളത്. അപ്പോൾ അതിനെ മഹാന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, സ്ഥലത്തിന്റെ അടിസ്ഥാനപരമായ ദാത്തിയായ ഫളീലത്ത് എന്ന് പറയും, ആ സ്ഥലത്തിന് മഹത്വമുണ്ട് എന്ന അടിസ്ഥാനത്തിൽ പോവുകയാണെങ്കിൽ മൂന്ന് സ്ഥലത്തേക്ക് മാത്രമാണ് പോകുന്നത്. കാരണം മസ്ജിദുൽ അഖ്സയിൽ സാധാരണ പള്ളിയിലേറെ ആയിരം ഇരട്ടി പ്രതിഫലനമുണ്ട്. അത് ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. മസ്ജിദുൽ നബവിയിൽ അത് 1,000,000 മസ്ജിദുൽ ഹറാമിൽ അത് 10,000,000,000,000. കാരണം മസ്ജിദുൽ നബവി ഉൾപ്പെടെയുള്ള മറ്റു പള്ളികളേക്കാൾ ആ 100,000 ഇരട്ടിയാണ് പ്രതിഫലമുള്ളത്. മസ്ജിദുൽ നബവിക്ക് 1,000 × 1,000 ഗുണിക്കുമ്പോൾ 1,000,000 ആണെങ്കിൽ ആ 1,000,000 100,000 ഗുണിക്കുമ്പോ 10,000,000,000,000 പ്രതിഫലമുണ്ട്. ഈ മൂന്ന് പള്ളിയിലേക്ക് അത് ഉദ്ദേശിച്ചു പോകാം. അല്ലായിടത്ത് അല്ലാത്ത സ്ഥലങ്ങളിലേക്ക് അതിന് വന്നു ചേരുന്ന മഹത്വത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പോകാമെന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹദീസിന്റെ പണ്ഡിതന്മാർ ഈ കാര്യം വിശദീകരിച്ചിട്ടുമുണ്ട്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഖുബായിൽ പോവാറുണ്ടല്ലോ. പ്രവാചകരുടെ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും രാവുൾപ്പെടുന്ന മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. ആ ഈ പരിശുദ്ധമായ യാത്രയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മദ്യനിൽ ഇറങ്ങാൻ പറഞ്ഞില്ലേ, അവിടെ നിസ്കരിക്കാൻ പറഞ്ഞില്ലേ, അതുപോലെ പല സ്ഥലങ്ങളിലും സ്ഥലത്തിന്റെ പുണ്യം പ്രവാചകർക്കും പ്രവാചകന്റെ പുണ്യം ആ സ്ഥലത്തിനും ലഭിക്കുക. അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാന്മാരി കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇദാ അറത്തും അൻ തഫ്അലു ഷൈഅം മിനൽ ഉമൂർ, നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായ കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഔ നാബക്കും ഷൈഉൻ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല പരീക്ഷണവും എത്തിയാൽ വഅന മയ്യിതുൻ, ഞാൻ മരണപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് വല്ല പരീക്ഷണവും എത്തുന്നുവെങ്കിൽ ഫതുലുഉ ഇലയ്യ ഇൻദ ഖബരി, നിങ്ങൾ എന്റെ ഖബറിന്റെ അടുക്കൽ വന്ന് വരണമെന്നും എന്നിട്ട് വഅലിമൂനീ ബിദാലിക, നിങ്ങളുടെ പ്രശ്നം എന്നോട് നിങ്ങൾ അറിയിച്ചു തരണമെന്നും മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. എന്താ കാരണം പറഞ്ഞത്? ഫഇന്നീ അൻഫഉകും ഹയ്യം വമയ്യിതാ, ഞാൻ നിങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കിടക്കുമ്പോഴും കൂടുതൽ ഉപകാരം ചെയ്യുന്നവനാണെന്ന് മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ഇനി കൂടുതൽ തെളിവുകൾ അന്വേഷിക്കാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ എല്ലാവരും മാളത്തിൽ ഒളിച്ചിട്ടുള്ള ഒരു ചുറ്റുപാട്, അതുകൊണ്ട് ഖുർആനികമായ തെളിവുകൾ അന്വേഷിക്കേണ്ടതില്ല. മഹാന്മാര് ഇത്തരം വാക്കുകളെ കുറിച്ച് ഖബറിന്റെ അടുക്കൽ വന്ന് സിയാറത്ത് ചെയ്യുകയും പുണ്യം നേടുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ച് നിരവധി വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹസനുൽ അദവി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖബറിന്റെ അടുത്ത് വന്നുകൊണ്ട് സിയാറത്ത് ചെയ്യുമ്പോ അല്ലാഹു തആല പ്രത്യേകമായ മലക്കിനെ അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിക്ഷേപിക്കുമെന്ന് സമീഉതു മിൻ ഷൈഖിനൽ ബഹീർ റളിയല്ലാഹു അൻഹു ശയഖി ഇന്നല്ലാഹ വക്കല ബിഖബരി കുല്ലി വലിയ മലക്കൻ, ഓരോ വലിയന്റെയും ഖബറിന്റെ അടുക്കൽ അല്ലാഹു ഒരു മലക്കിനെ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട്. യഖ്ലി ഹവായിജ സായിരീന, സിയാറത്ത് ചെയ്യുന്നവരുടെ ആവശ്യം നിർവഹിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. അലായദിഹി, ഈ വലിയന്റെ കയ്യിലൂടെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കാൻ അല്ലാഹു മലക്കിനെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇല്ലാ ബഅദ അഫ്റാദി മിൻഹും, ചില ആളുകൾ ഒഴികെ, ചില ആളുകൾക്ക് വലിയന്റെ അടുക്കൽ വന്നാൽ ഉദ്ദേശം കിട്ടില്ല എന്നല്ല, ചില വലിയവാർ അതിലേറെ ശക്തന്മാരായ രീതിയിൽ ഇടപെടും. അഫഇന്നഹും യഖ്ലൂന ഹവായിജ സായിരീന ബിഅൻഫുസിഹിം, ചില ആളുകൾ മലക്കുകളുടെ സാന്നിധ്യമില്ലാതെ, മലക്കുകളുടെ വസീലയില്ലാതെ, അവരുടെ തേടലില്ലാതെ മരിച്ചു കിടക്കുന്ന വലിയ അവരുടെ സായിരീങ്ങൾ, അവർ സന്ദർശിക്കുന്ന, അവർ സിയാറത്ത് ചെയ്യുന്ന ആളുകളുടെ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതാ. നിരവധി സംഭവങ്ങൾ ഇതിന് സാക്ഷിയായി നമുക്ക് ഉദ്ദേശിക്കാൻ സാധിക്കും. മഹാനായ ഷഹറാനി റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ടവർ
ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉദ്ദസൂഖി റളിയല്ലാഹു തആല അൻഹുമായി നടന്നൊരു വിഷയമുണ്ട്. യഥാർത്ഥമായ സ്വപ്നമായിരുന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉദ്ദസൂഖി റളിയല്ലാഹു തആല അൻഹു ഷഅറാനി റളിയല്ലാഹു തആല അൻഹുവിനോട് സ്വപ്നത്തിൽ പറയുകയാണ്, നിങ്ങൾ എന്താണ് എന്നെ സിയാറത്ത് ചെയ്യാത്തത്, എന്നെ വന്നൊന്ന് സിയാറത്ത് ചെയ്യണം. ബഹുമാനപ്പെട്ടവർ സ്വപ്ന ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ സിയാറത്ത് ചെയ്യാൻ പോവുകയാണ്. ഫഖറജ ഇലാ ഖബ്രിഹി ഇലാ ഖബ്രിഹി, ബഹുമാനപ്പെട്ടവരുടെ ഖബറിലേക്ക്, ഖബറിന്റെ അടിയിലേക്ക് സിയാറത്തിന് പുറപ്പെട്ടപ്പോൾ മഹാനായ ദസൂഖി റളിയല്ലാഹു തആല അൻഹു ഖബറിൽ നിന്ന് പുറത്തു വരികയും ഫനസഅ ഇമാമത്തുഹു, ഇത് കേൾക്കുമ്പോ നമുക്ക് സംശയമുണ്ടാകാൻ പാടില്ല, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അനുസരിച്ച് ഉദിന ലഹും ഫിൽ ഖുറൂജി മിൻ ഖുബൂരിഹിം വത്തസറുഫി ഫി ആലമിൽ മുൽക്കി വശഹാദ, മഹാന്മാരായ ആളുകൾക്ക് ഖബറിൽ നിന്ന് ജസദോടെ പുറത്തു വന്ന് ഈ ലോകത്ത് ക്രയവിക്രയങ്ങൾ നടത്തുന്നതിനുള്ള അനുമതി നൽകിയിട്ടുണ്ടെന്ന് മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന പരിശുദ്ധാത്മാക്കളെ തന്നെയാണ് സത്യമെന്ന് ഈ പരിശുദ്ധമായ ആയത്തിന് മഹാന്മാർ വിശദീകരണം നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉദ്ദസൂഖി റളിയല്ലാഹു തആല അൻഹു ഖബറിൽ നിന്ന് പുറത്തു വരികയും ഫനസഅ ഇമാമതഹു വഅൽബസഹാലി വവളാ ഇമാമതി അലാ റുക്ബതിഹി സഅ, അവരുടെ തലയിക്കെട്ട് തലപ്പാവ് എന്റെ തലയിൽ വെച്ച് തന്നു, എന്റെ തലപ്പാവ് എടുത്ത് അവിടുത്തെ കാലിന്റെ മുട്ടിൽ വെച്ച് നിന്നു. എന്നിട്ട് മഹാനവർകൾ നിയന്ത്രിച്ചിരുന്ന മദീനയിലെ ദർസും അതുപോലെ ഹുജറത്തുൻ നബവിയിലെ ഹദീസിന്റെ പാരായണവും ഒക്കെ എന്നെ ഏൽപ്പിക്കുകയും ചെയ്തുവെന്ന് ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു ലതായിഫിൽ മിനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് മഹാന്മാരായ പണ്ഡിതന്മാരുടെ അവസ്ഥ, ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാരുടെ അവസ്ഥ എന്ന് നാം മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഇത്തരം സിയാറത്തുകളും ഉറൂസുകളും ഒക്കെ നാം സംഘടിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ശെർശേരി ഉസ്താദ് പലപ്പോഴും പറയാറുണ്ട്, ഉറൂസ് എന്ന വാക്ക് തന്നെ വന്നിട്ടുള്ളത് ഞാൻ മഹാനായ കണ്ണിയത്തോരിൽ നിന്ന് കേട്ടതാണ്, മലക്കുകളാണ് ആ പേര് വെച്ചിട്ടുള്ളത്. എന്ന വാക്ക് പറയപ്പെടുന്നതിന്റെ ദിവസം വരുന്ന അതേ ദിവസത്തിലെ സൂചിപ്പിച്ചുകൊണ്ട് മഹാനായ കണ്ണിയത്തോരങ്ങനെ പറയാറുണ്ടായിരുന്നുവെന്ന് ബഹുമാനപ്പെട്ട ചെറിച്ചോസ്താദ് പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. അതാണ് ഉറൂസിന്റെ അടിസ്ഥാനം. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സിയാറത്തിന് വരുമ്പോ വളരെ ആദാബുകൾ പാലിച്ചുകൊണ്ടാണ് സിയാറത്ത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ലക്ഷ്യം നേടാൻ സാധിക്കും. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് സിയാറത്തിന് വരുന്ന ഒരാൾ വളരെ ബഹുമാന പുരസരം ഖബറിൽ കിടക്കുന്ന വലിയ ഹയ്യാണ്, ജീവിച്ചിരിക്കുന്നവരാണ്, കാര്യങ്ങളൊക്കെ കേൾക്കുകയും തസറഫ് ചെയ്യാൻ സാധ്യമാവുകയും ചെയ്യുന്ന മഹാനാണെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടെ ഒരു വലിയന്റെ ഖബർ സിയാറത്ത് ചെയ്യുകയും അവിടെ വെച്ചുകൊണ്ട് അല്ലാഹുവിനെ സ്മരിക്കുന്ന ദിക്റോ ഖുർആനോ എന്തെങ്കിലും ഓതുകയും ചെയ്താൽ ഫലാബുദ്ദ അന്ന ദാലികൽ വലിയ യജ്ലിസു ഫീ ഖബ്രിഹി വയദ്കുറു അല്ലാഹ മഅഹു, ആ വലിയ തന്റെ കൂടെ ദിക്റിൽ പങ്കുചേരുമെന്നും എന്നിട്ട് ഇവന് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്നും മഹാത്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷഹറാനി റളിയല്ലാഹു തആല അൻഹു ഇത് പറഞ്ഞിട്ട് ഉദ്ധരിക്കുന്നത് കമാ ഷഹിദന ദാലിക മിറാറൻ മഅൽ ഇമാമി ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബർ സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ഇതിനേക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഇതാണ് പരിശുദ്ധാത്മാക്കളുടെ അവസ്ഥ. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സിയാറത്ത് നടത്തുന്നത്, ഉറൂസ് നടത്തുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവരുടെ മദദ് നേടേണ്ടതുണ്ട്. എല്ലാ പ്രശ്നത്തിന്റെയും പരിഹാരം പരിശുദ്ധാത്മാക്കളെ വസീലയാക്കിക്കൊണ്ട് അവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാത്തിനും എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് ഇത്തരം നല്ല സംരംഭങ്ങൾക്ക് എല്ലാവിധ പിന്തുണകളും നൽകി നമ്മുടെ വിശ്വാസം വികലമാക്കപ്പെടുന്ന ഈ പ്രത്യേക കാലഘട്ടത്തിൽ യഥാർത്ഥമായ വിശ്വാസം തിരിച്ചറിഞ്ഞ് അതിന്റെ പന്ഥാവിലൂടെ സഞ്ചരിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ചില പ്രഭാഷകൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് ദീർഘമായി സംസാരിക്കുന്നത് ഉചിതമല്ലെന്ന് മനസ്സിലാക്കി എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
ഇതിന് അവസര കുമരിക്കിയ സംഘാടകർക്ക് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി. മഹാനായ മദനി തങ്ങളുടെ ബറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തീകരിച്ചു തരട്ടെ. ജീവിതാന്ത്യം വരെ അല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിന് ഇഖ്ലാസോടെ ഇസ്സത്തോടെ ഖിദ്മത്ത് ചെയ്ത് ജീവിക്കുവാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെയും മാതാപിതാക്കൾ ഉസ്താദുമാർ ഭാര്യ സന്തതികൾ ശിഷ്യന്മാർ ദുആ കൊണ്ട് വസീത് ചെയ്തവർ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന വസീയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.